ഹലോ, വെൽക്കം ബാക്ക് ടു ബെസ്റ്റീസ് മലയാളം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ലേക്ക് ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇത് വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോൾഡ് ആൻഡ് ലെഷർ പ്ലേസ് ആണിത്. വളരെ മനോഹരമാണ് സ്ഥലങ്ങളൊക്കെ കാണാൻ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് പോയിന്റ് എന്ന് തന്നെ പറയുന്നത് അവിടേക്കുള്ള ആ യാത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര ഭംഗിയാണ് എല്ലാം കാണാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ലേക്ക് ഡിസ്ട്രിക്റ്റ് UK-യിലെ ലാർജസ്റ്റ് ആയിട്ടുള്ള നാഷണൽ പാർക്കാണിത്. ഇവിടെ ഏകദേശം 16 ലേക്കുകളും ഏകദേശം 150 ഹൈ പീക്സുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിൽ 4 മൗണ്ടെയ്ൻസ് തന്നെ ഇവിടെ ഏറ്റവും ഹയസ്റ്റ് മൗണ്ടെയ്ൻസ് ആണ്. ഇംഗ്ലണ്ടിലെ തന്നെ ഹയസ്റ്റ് മൗണ്ടനായ സ്കാഫൽ പൈക്കും ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഏകദേശം 3206 ഫീറ്റ് അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതും ഇവിടെ തന്നെയാണുള്ളത്. നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റും, ഒരുപാട് മലമുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മളൊരു സ്ഥലത്തേക്ക് മാത്രമാണ് പോകുന്നത്. എല്ലാം ഒരു ദിവസം കൂടെ ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടെ പോയി ക്യാമ്പിങ് ചെയ്യാമെന്നാണ്. ഈ മൗണ്ടൈൻ്റെ താഴ്വരയിലൂടെയും പോയിട്ട് ക്യാമ്പിങ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് ലേക്ക് ഡിസ്ട്രിക്റ്റിലെ വിൻഡർമിയർ എന്ന പ്ലേസിലൂടെയാണ്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത ഇവിടുത്തെ ലേക്ക് തന്നെയാണ്. അത് ഇംഗ്ലണ്ടിൽ തന്നെ ലോങ്ങസ്റ്റ് ലേക്കായിട്ടാണ് ഈ വിൻഡർമിയർ ലേക്ക് അറിയപ്പെടുന്നത്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത ഇവിടുത്തെ ബോട്ടിംഗ് സർവീസൊക്കെയാണ്. നമുക്ക് ബോട്ടൊക്കെ ഹയർ ചെയ്തുകൊണ്ട് ഏകദേശം 1-2 മണിക്കൂറൊക്കെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ റൈഡ് ചെയ്ത് പോകാവുന്നതാണ്. ഇവിടെ ഭയങ്കര ക്യൂ ആണ്, എപ്പോഴും നല്ല ക്രൗഡായിട്ടുള്ളൊരു പ്ലേസാണിത്. വിൻഡർമിയർ ഇവിടുത്തെ ഒരു മെയിൻ സിറ്റി ആയിട്ട് തന്നെ അറിയപ്പെടുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയേ ഉള്ളൂ. മൗണ്ടൈൻ ലക്ഷ്യമായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്താതെ വേഗം മൗണ്ടൈനിലേക്കുള്ള യാത്ര വീണ്ടും തിരിച്ചു. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു പോയം ഉണ്ടായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ, ഡാഫഡിൽസ് എന്നായിട്ടുള്ളൊരു പോയം. അത് എഴുതിയിട്ടുള്ള വില്യം വേർഡ്സ്വർത്ത് എന്ന പോയറ്റ് ജനിച്ചിട്ടുള്ളത് ഈ ഒരു പ്ലേസിലാണ്. അദ്ദേഹം ആ കവിതയൊക്കെ എഴുതിയിട്ടുള്ളത് ഈ ഒരു പ്ലേസിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ കവിതയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട് ഈ ഒരു പ്ലേസിന്. പോകുന്ന വഴികളൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇടുങ്ങിയ വഴികളൊക്കെയാണ്. നമുക്ക് കഷ്ടിച്ചൊരു കാറൊക്കെ പോകാനൊക്കെ പറ്റുള്ളൂ. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വേറൊരു കാറ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് കുറേ ദൂരം നിർത്തിയിട്ട് വേണം അവർക്ക് പാസ് ചെയ്ത് കൊടുക്കാൻ. അത്രയും ഇടുങ്ങിയ റോഡുകളൊക്കെയാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എല്ലാവരും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവിടെയൊക്കെ നമുക്ക് സൈഡ് തന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മുടെ ഒരു ഓട്ടോ കണ്ടത്. ഇവിടെ നമ്മൾ അധികമൊന്നും കാണാത്തൊരു സംഭവമാണ് ഓട്ടോറിക്ഷ ഒക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു ഇംഗ്ലീഷുകാരനാണ് ഒരു ഓട്ടോ ഒക്കെ ഓടിച്ച് വരുന്നുണ്ട്. ഞങ്ങൾ ലണ്ടനിൽ ഒരു ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ലേക്ക് ഡിസ്ട്രിക്റ്റിലൊക്കെ ഒരു ഓട്ടോ ഓടിച്ച ഒരാൾ വന്നത് ഭയങ്കര അത്ഭുതമായി തോന്നി. ഹലോ റിക്ഷ, ഓട്ടോ റിക്ഷ. Hi, man, how are you? Hello. Stick it on your Insta. Yeah. You got it's going to be 1 million views. All right. Cheers. Huh? Insta handle. Winderemere tuk-tuk. Winderemere tuk-tuk, yeah? Okay. Cool. Yeah, nice one. All right then. Thank you. Cheers. Have a good one. ഇപ്പോൾ നമ്മളിതാ യാത്ര ചെയ്തിട്ട് നല്ലൊരു മൗണ്ടെയിൻ ഏരിയയിലൊക്കെ എത്തിയിട്ടുണ്ട്. എങ്ങോട്ട് നോക്കിയാലും മൗണ്ടെയിൻസാണ്. നല്ല പച്ചപ്പും അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ അരുവികളും ഒക്കെ ആയിട്ടുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലേസൊക്കെ കേട്ടോ. പക്ഷേ ഇവിടുത്തെ പോകുന്ന വഴികളൊക്കെ നമുക്ക് ഒരു ഭീതി വരുത്തുന്ന മാതിരിയുള്ള വഴികളൊക്കെയാണ്. കാരണം നല്ല കയറ്റവും നല്ല ഇറക്കമൊക്കെ ആയിട്ടുള്ള വഴികളൊക്കെയാണ്. നമ്മളിങ്ങനെ മൗണ്ടെയിൻ കയറിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കാറൊക്കെയാണ് വേണ്ടത്. എല്ലാ സർവീസൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ തുടങ്ങുക. കാരണം നമുക്ക് വഴിയിൽ വെച്ച് നിർത്തിയാൽ നമുക്ക് ബാക്കിലേക്ക് വരാനുള്ള വഴികളൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് കയറി പോകാനേ പറ്റുള്ളൂ.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാറ് ബ്രേക്ക് ഡൗൺ ഒക്കെ ആവുകയെന്നുണ്ടെങ്കിൽ. മെയിനായിട്ട് ഇവിടെ നെറ്റ്വർക്കൊന്നും ഇല്ല, നമുക്ക് ആരും വിളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പെർഫെക്റ്റായി വരാൻ നോക്കുക. ഞങ്ങളെ കാറും ഇടയ്ക്ക് വെച്ചൊന്ന് ബ്രേക്ക് ഡൗൺ ആയി, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നമുക്കത് യാത്ര തുടരാൻ പറ്റി. വണ്ടി കേടന്നിട്ടൊന്നുമല്ല, നടക്കാനുള്ള കൊതികൊണ്ടാണ്. നിങ്ങൾ വിശാക്കണ്ട. അഡ്വഞ്ചർ പോയി ടാസ്ക് വിളി അപ്പൊ പറഞ്ഞ കാര്യം. നമ്മുടെ കാറ് ബ്രേക്ക് ഡൗൺ ആയപ്പോൾ നമുക്ക് അത്രയും ഉയരത്തിലുള്ള മലകളൊക്കെ ഒന്ന് കയറേണ്ടി വന്ന്. എന്നാലും ഞങ്ങളിപ്പോൾ ക്യാമ്പിങ് ചെയ്യാനുള്ള പ്ലേസിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്യാമ്പിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റൈനോസ് പാസിലാണ്. ഇത് 2 മലമുകളിലെ ഇടയിലുള്ള ഈ പാസ്സാണിത്. ഡെഡിയൻ വാലിൻ്റെയും അതേപോലെ ലിറ്റിൽ ലാങ്ഡലിൻ്റെയും ഒക്കെ ഇടയിലുള്ള ഒരു വഴിയാണിത്. ഇത് ഇംഗ്ലണ്ടിലെ സ്റ്റീപ്പസ്റ്റ് റോഡായിട്ടാണ് ഈ റൈനോസ് പാസ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ഇങ്ങോട്ട് ഈ വരുന്ന വഴികളും ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ ഹൈക്കിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ക്യാമ്പിങ് ചെയ്യുന്നതിന് തൊട്ടടുത്തുള്ള മൗണ്ടൈനിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നല്ല ഹൈറ്റിൽ തന്നെ ഞങ്ങൾ എല്ലാവരും കയറി, മക്കൾ വരെ കയറ്റുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്കും നമുക്കിനി പോവായിരുന്നു. പക്ഷേ ചെറിയ മക്കളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അതുവരെ നിന്ന് ഏകദേശം 1200 അടിയോളം ഞങ്ങൾ മലമുകളിൽ കയറി. അപ്പോൾ ഭയങ്കര വ്യൂ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഏതെങ്കിലും ഒരു മൗണ്ടൈനെങ്കിലും കയറാൻ പറ്റുമോ നോക്കുക. അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുമ്പ് ഞങ്ങൾ ടെൻറ്റൊക്കെ കെട്ടാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ നമ്മൾ ഏകദേശം അത്യാവശ്യത്തിൻ്റെ ഫുഡുകളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിവിടെ നിയറസ്റ്റ് ആയിട്ട് ഷോപ്പുകളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 9:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ സമ്മർ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വെളിച്ചം. സമ്മറിൽ നമുക്ക് ലേറ്റായിട്ടാണ് ഇരുട്ടായി തുടങ്ങുക. അപ്പോൾ ഇവിടുന്ന് മൗണ്ടൈൻസിനൊക്കെ ഇതേപോലെ കോടമഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പും ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ക്യാമ്പിനൊക്കെ വരുമ്പോൾ നല്ല തണുപ്പുള്ള ഡ്രസ്സൊക്കെ ഇടുക, തണുപ്പിന് നല്ല കട്ടിൽ ജാക്കറ്റൊക്കെ ഇടുക, അതേപോലെ തന്നെ നല്ല സ്ലീപ്പിംഗ് ബാഗും ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഇവിടുത്തെ ഷീപ്പുകളൊക്കെ ഇപ്പോൾ മൗണ്ടൈൻസിനൊക്കെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ അവർ പേടിച്ചിട്ടുണ്ട് തോന്നുന്നു. അവരെല്ലാം വേറെ വഴികളിലൂടെ ഓടി പോകുന്നുണ്ട്.
തലേ ദിവസത്തെ യാത്രയുടെ ക്ഷീണം കൊണ്ട് എല്ലാവരും നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നേരത്തെ എഴുന്നേൽക്കാൻ പറ്റി. ഇവിടുത്തെ ടൈം ഏകദേശം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ സമ്മർ ആയതുകൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് ഇരുട്ടാവല്, പക്ഷെ നേരത്തെ തന്നെ നേരം വെളുക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു 5:30 മണിയിലെ വെളിച്ചാട്ടത്. അപ്പോൾ നല്ലൊരു റീഫ്രഷിങ് ഫീലായിരുന്നു ഇവിടുത്തെ മൗണ്ടൻസും ഒക്കെ കാണുമ്പോൾ. കോടമഞ്ഞൊക്കെ ഏകദേശം കയറിപ്പോയി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര നല്ലൊരു എനർജറ്റിക് ഫീലായിരുന്നു ഈ ഏർലി മോർണിംഗിലുള്ള വെയ്ക്കപ്പും ഈ മൗണ്ടൻസ് വ്യൂ ഒക്കെ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടന്നെ നല്ലൊരു സ്ട്രോങ് ചായയൊക്കെ ഉണ്ടാക്കി. അതേപോലെ അതിനുള്ള സ്നാക്കുകളൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാൻഡ്വിച്ചൊക്കെ ഞങ്ങൾ എഗ്ഗും ബ്രെഡും ഒക്കെ ഞങ്ങൾ വഴിയിൽ നിന്ന് വാങ്ങി. അപ്പോൾ ചെറിയ സാൻഡ്വിച്ചൊക്കെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു. കുറച്ച് സമയമൊക്കെ ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. അപ്പം ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഒരു 2-3 ദിവസം സ്റ്റേ ചെയ്തതിൻ്റെ ഒരു ഫീലാണ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും സ്ഥലങ്ങൾ കണ്ടൊരു ഫീൽ ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ജസ്റ്റ് ഒരു ക്യാമ്പിംഗ് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം വന്നതാണ് ഇവിടെ. അപ്പോൾ ഇതിനും ഭംഗിയായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ ലേക്ക് ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 2-3 ദിവസമൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ എനിക്കറിയാവുന്ന നല്ല നല്ല മെയിൻ സ്ഥലങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒരു ഹോളിഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നൊരു പ്ലേസ് ആയിരിക്കും ഇത്. നമ്മളെല്ലാം നേരത്തെ ഫുഡ് കഴിച്ച കാരണം എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ബർമിംഗ്ഹാമിലാണുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ എല്ലാത്തിൻ്റെയും മിഡിലാണ് ഈ റെസ്റ്റോറൻറ്റ്, ഏകദേശം ബർമിംഗ്ഹാമിൽ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡാണെങ്കിലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഈവൻ മെയിൻ ഫുഡാണെന്നുണ്ടെങ്കിലും ഡെസേർട്ട് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഈ വഴിയിൽ പോവാന്നുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ പ്ലീസ് ഡു കീപ്പ് ഓൺ വാച്ചിങ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.